NCP Samstana Addiction, Uyavur Vijay and Andri Chirikugiana, Aruba the Vice Ireno, Cochule Sogari, Ashupatri Ireno, Andiam Kaina Kurchu the Vasanglai Karal Samadamaya Sugate Tudurna, Ashupatri Chigil Sail Ireno, Tipi Prashanda, Chirigiana Prashanda, and Dilum Deshia Taltil NCP Swigir Chitina Nilapadugal Kapuram, Kerala Til. Enum Ida the Bakshatin opum Nilkanula Nilapada Swigircha in Upinil, other enum I Uravur Vijay and Nilapadugal Ireno. Athertil Kadutan Nilapadugal like NCPA etichadilum NCP Shakta market in Upinilum okay Adekatin de Karangal Tanele. Adiham
ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടിയന്തരാവസ്ഥ കാലത്ത് ഉയർത്തിയ പ്രതിഷേധത്തിന്റെ ശരി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നിലപാട് തിരിച്ചറിഞ്ഞു. എ കെ ആന്റണിയും വയലാറിൽ അടക്കമുള്ളവർ തിരിച്ചു കോൺഗ്രസിലേക്ക് മടങ്ങിപ്പോയപ്പോഴും അദ്ദേഹം പോയില്ല, മറിച്ച് അദ്ദേഹം കോൺഗ്രസിലൂടെയും എൻ സി പിയിലൂടെ എല്ലാം തന്നെ ഇടതുപക്ഷത്തേക്ക് നിലയുറപ്പിച്ചു എന്നുള്ളതാണ് ഇവിടെ വിധേയമായി നാം കാണേണ്ടത്. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയൻ അന്തരിച്ചിരിക്കുകയാണ്. 60 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചിന്തിപ്പിക്കുന്ന നിരീക്ഷണങ്ങളും ചിരിപ്പിക്കുന്ന നമ്പറുകളും കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങളുമായിരുന്നു ഉഴവൂർ വിജയന്റേത്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഹാസ്യം ചേർത്ത അദ്ദേഹം പൊട്ടിച്ച അമിട്ടുകൾ മണിക്കൂറുകൾ നീണ്ട പ്രസംഗത്തെക്കാളും ദിവസങ്ങൾ നീണ്ട പ്രചരണത്തെക്കാളും വളരെ വേഗത്തിൽ ഹിറ്റായിരുന്നു. സേതിഹാജിയുടെയും നായനാരുടെയും കരുണാകരന്റെയും ഫലിതങ്ങളും നമ്പാടന്റെ നമ്പറുകളും കേരളം ഇന്നും ഓർത്തോർത്തുചിരിക്കുന്നവയാണ്. ഇവർ അന്നുപയോഗിച്ച വാക്കുകൾക്ക് പുറമൂടി നൽകി പുതുതലമുറക്കാർ നമ്പറിടുമ്പോഴും പഴയ മൂർച്ച കിട്ടാറില്ല പലതിനും. ഹാസ്യരസം നിറച്ച് എതിരാളികൾക്ക് നേരെ വാക്കുകൾ പ്രയോഗിക്കുന്ന സരസന്മാരായ രാഷ്ട്രീയക്കാരെ കക്ഷിഭേദമില്ലാതെ കേരളം സ്വീകരിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും. ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് പ്രസംഗിക്കുന്നവരിൽ പ്രമുഖൻ ഉഴവൂർ വിജയനായിരുന്നു. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ തന്നെ പട്ടിന് ലോകം നൽകിയ പേർ കല്യാൺ എന്നതുപോലെ യു ഡി എഫിന് ജനങ്ങൾ നൽകിയ നിർവചനം കൂട്ടായ്പ ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന് പറയേണ്ടതായ അവസ്ഥയിലാണ് യു ഡി എഫിന്റെ പ്രവർത്തനം. അദ്ദേഹത്തിന്റെ ചിന്തിപ്പിക്കുന്ന നിരീക്ഷണങ്ങളും ചിരിപ്പിക്കുന്ന നമ്പറുകളും കുറുക്കിക്കൊള്ളുന്ന വിമർശനങ്ങളും പുതിയ തലമുറ പോലും ചർച്ച ചെയ്തിരുന്നു. മണി വാങ്ങുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിഷയം. കേരളത്തിലെ മന്ത്രിസഭയിൽ 20 മണിക്കുട്ടന്മാരും ഒരു മണിക്കുട്ടിയും വാങ്ങുന്നത് നമ്മുടെ ജയലേഷ് പി മണിക്കുട്ടി ഭാവം അതിന് 5 പൈസ കിട്ടുന്നില്ല ഉള്ള കാര്യം പറയാറുണ്ട്. അതിനൊട്ട് കാശുണ്ടെന്നും അറിയത്തില്ല. ആണോ പാടെ അല്ലാതെ എന്നെ ഉദ്രവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമൊന്നും പേടിച്ച് ക്യാബിനറ്റിലൊക്കെ കയറിയിരുന്നാ വല്ല കുഴപ്പമോ ഉണ്ടാവുമോ ഇതുവരെ ഒന്നും ഉണ്ടായിരുന്നു. അത് നോക്കി കണ്ടു വന്നിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ചോദിച്ചു വയനാട്ടുകാരുടെ തന്നെ അത് ഇത്ര ധൈര്യമായിട്ടൊക്കെ പോയിരിക്കുന്നത് അതേ എന്റെ ഏട്ടാ അമ്പും വില്ലും കൃത്യമായി എഴുതിയാൻ അറിയാവുന്ന അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും കയറിയൊന്നും മുട്ടത്തില്ലെന്നുള്ളത് അവിടെ ഇരിപ്പുണ്ട്. ഗൗരവമുള്ള പ്രസംഗത്തിന് ഇരുന്നു കൊടുക്കാൻ രാഷ്ട്രീയത്തെ ഗൗരവത്തോടെ കാണുന്നവർ പോലും ഇന്ന് തയ്യാറല്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഉഴവൂരിനെ ആളുകൾ കേട്ടത്. പൊതുവെ രാഷ്ട്രീയത്തെ ഗൗരവമായി കാണാത്ത പുതുതലമുറയ്ക്കും രാഷ്ട്രീയം കേട്ടുമടുത്ത പഴയ തലമുറയ്ക്കും ഗൗരവം വിട്ട് നേതാക്കൾ അല്പം തമാശ പറയുന്നതിലെ താല്പര്യം കൂടിയത് ഉഴവൂരിലൂടെയായിരുന്നു. ഒരു കുഞ്ഞുഞ്ഞിന്റെ വീതം ഇത്രയും വലിയ കഞ്ഞി വന്നു വീണ പിന്നെ കുഞ്ഞുഞ്ഞ് മറ്റേ 12-10 ലോറികളിൽ തവള പോയ പോലെ ആകേണ്ടതാണ്. പക്ഷെ ആ കല്ല് ഒരു മാന്ത്രിക ശക്തിയുള്ള കല്ലായിരുന്നു, മാണിക്യ കല്ലായിരുന്നു. മിക്കവാറും ആ കല്ലുമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവര് യാത്ര നടത്താൻ സാധ്യതയുണ്ട്. കല്ലിന്റെ സ്വീകരണം, മാലയിടുക, മകളക്കാരെ കൂടെ വന്ന് വലിയ മകളൊക്കെ ആയിരിക്കും. അത് ചിതാവസ്മൊക്കെ കൊണ്ടിരുന്നത് പോലെ ഉള്ള ചില കലാപരിപാടികളൊക്കെ വോട്ടിന് വേണ്ടി അവർ നടത്താൻ കല്ലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചില്ലിനിട്ട് ഞാൻ ആ ചില്ല് ചടങ്ങി പല കഷ്ണമായിട്ട് അവിടെ ഇരിക്കും. ചിലപ്പോ കല്ലകത്തോട്ട് പോയിന്നിരിക്കും, എന്നാലും ചിലപ്പോ പോകാറുള്ളൂ. അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഈ കല്ല് അങ്ങനെയല്ല, ഇടതുവശത്ത് ചില്ലിനിടയിലൂടെ കടന്നു വന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മൂക്കാണ് ആദ്യം കല്ലിന് ദൃശ്യമായി. വലിയ മൂക്കാണല്ലോ അദ്ദേഹത്തിന്റെ. ആ മൂക്കൽ തട്ടാതെ ആ കല്ല് നേരെ ചില്ലിനിട്ട് തട്ടിയിട്ട് ആ ചില്ലിന്റെ ഒരു കഷ്ണം വന്ന് അദ്ദേഹത്തിന്റെ നെറ്റിയിലേക്ക് വന്നു. കല്ലവിടെ കൊണ്ടുവന്നില്ല. ഹാസ്യം ചേർത്ത് ഉഴവൂർ പൊട്ടിച്ച അമിട്ടുകൾ മണിക്കൂറുകൾ നീണ്ട പ്രസംഗത്തെക്കാളും ദിവസങ്ങൾ നീണ്ട പ്രചരണത്തെക്കാളും വളരെ വേഗത്തിൽ ഹിറ്റായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ നർമ്മത്തിന്റെ മേമ്പൊടി ചാലിച്ച് ആളെ കൂട്ടുന്നവരിൽ ഉഴവൂരിന് ആദ്യ നിരയിൽ തന്നെ സ്ഥാനമുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക്, പീപ്പിൾ ടി വി. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയൻ അന്തരിച്ചിരിക്കുകയാണ്. 60 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കഴിഞ്ഞ 1 മാസത്തോളമായി അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയൻ അന്തരിച്ചിരിക്കുകയായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ടി പി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ചിരിപ്പിക്കുന്ന ചില നർമ്മം നിറഞ്ഞ പ്രസംഗങ്ങൾക്കപ്പുറം ചില രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ അദ്ദേഹം ഉന്നയിച്ച മുൾമുനകൾ അതൊക്കെയും ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെടുന്നത് നർമ്മത്തിന്റെ ഭാഷയിൽ അദ്ദേഹം ഉന്നയിച്ചിരുന്ന വാക്കുകളിലൂടെ മാത്രമാണ്. എങ്ങനെ ഓർത്തെടുക്കാം അദ്ദേഹത്തിന്റെ ശൈലികളെ?
പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഇത് ജനം ചിരിച്ചു തുടങ്ങിയാൽ ഉഴവൂർ വിജയൻ ഉള്ളിയിച്ചിരിക്കും. കാരണം പ്രയോഗങ്ങൾ കുറിച്ചു കൊള്ളുന്നുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ ആണ് അദ്ദേഹത്തിന്റെ ഓരോരോ പ്രയോഗങ്ങളും. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചുള്ള കെ എം മാണിക്കെതിരെയുള്ള പ്രയോഗങ്ങളാണ് വിജയ ഉഴവൂർ വിജയന്റെ പ്രസംഗത്തിലെ ചില ഒഴിച്ചുകൂടാത്ത ചില ചേരുവകൾ. തെരഞ്ഞെടുപ്പിൽ ഒരു തവണ കെ എം മാണി അദ്ദേഹം നേരിട്ടപ്പോൾ തോൽവിയോടെ തന്നെ ഉഴവൂർ വിജയൻ ഒന്നും ഉറപ്പിച്ചു, ഇനി പ്രസംഗിച്ച് മാണിയും തോൽപ്പിക്കണമെന്ന്. അപ്പൊ ആ ധൈര്യം അദ്ദേഹം തുടർന്നു കൊണ്ടേയിരുന്നു. എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ശീലം ചെറിയ രാവിലെ എഴുന്നേറ്റതോടെ പത്രങ്ങളെല്ലാം അരിച്ചു പറഞ്ഞു. അവയിൽ നിന്ന് കിട്ടുന്നതാണ് അദ്ദേഹത്തിന്റെ അന്നത്തെ ഒരു കത്തിനുള്ള ഒരു വക. അങ്ങനെ അദ്ദേഹം തമാശയായി കാര്യങ്ങൾ പറയുമ്പോഴും അദ്ദേഹം ഉറച്ച നിലപാടുകൾ വെച്ചിട്ടാണ് അദ്ദേഹം അത് പറയുക. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ആവശ്യപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ഡയലോഗാണ് വഴി മാറട മുണ്ടക്കൽ ശേഖര എന്ന സിനിമാ സ്റ്റൈലിൽ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ചുയിങ്കം തെറിച്ചു പോയപ്പോൾ അത് പലരും ഉഴവൂരാന്റെ പല്ല് തെറിച്ചു പോയി എന്ന രീതിയിലുള്ള, പക്ഷെ അദ്ദേഹം അതിനെയൊക്കെ വളരെയധികം തമാശയോടുകൂടിയാണ് അദ്ദേഹം അതിനെ കണ്ടത്. അതുപോലെ തന്നെ മന്ത്രി അനൂപ് ജേക്കബിന് ഭക്ഷ്യ വകുപ്പ് നൽകിയപ്പോൾ ഇത്രയും മെലിഞ്ഞ അനൂപിന് വകുപ്പ് കൊടുത്തത് ഒന്ന് തടിച്ചോട്ടെ എന്ന് ഓർത്താണോ എന്ന് ഉമ്മൻചാണ്ടിയോട് അദ്ദേഹം ചോദിച്ചു. അപ്പോ നത്തോലി ഒരു ചെറിയ മീനല്ലായിരുന്നു, മീനല്ലെന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മറുപടി എന്ന് ഉഴവൂർ വിജയൻ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ചില പലപ്പോഴും അദ്ദേഹം കോട്ടയത്തൊക്കെ വരുമ്പോൾ ചില ഹോട്ടലിൽ ഒക്കെ വന്ന് ഇവിടെ ഭക്ഷണമായ കാപ്പി കുടിക്കുമ്പോൾ പലരും ശരി ടി പി പ്രശാന്ത്, തുടരുക. ഇപ്പോൾ പന്നിൻ രവീന്ദ്രൻ കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ പന്നിൻ രവീന്ദ്രൻ, എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയൻ യാത്രയായിരിക്കുകയാണ്, താങ്കൾ എങ്ങനെ അനുസ്മരിക്കുന്നു? ഉഴവൂർ വിജയൻ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു ശക്തനായ പ്രചാരകനായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ബാധിക്കുന്ന ഏത് വിഷയങ്ങളിലും അദ്ദേഹം പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധം പുലർത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ്. പാർട്ടിയുടെ വലിപ്പമോ ആരുടെ ശക്തിയോ അല്ല, അദ്ദേഹം ഒരു ജനകീയനായി വന്നത് ഏത് വിഷയവും ആ വിഷയത്തിന്റെ ഏറ്റവും അധികം നൈർമല്യത്തോടുകൂടി മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ നർമ്മത്തിന്റെ ഭാഗം ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾ ആവേശത്തോടെ സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ കേരളം സ്വീകരിച്ച ഏറ്റവും ശക്തനായ ഒരു വാചാലമായി പ്രവർത്തി പ്രസംഗിക്കുമ്പോഴും ആ വാചാലതയിൽ നർമ്മത്തിന്റെ മേമ്പൊഴി ചേർത്തുകൊണ്ട് രാഷ്ട്രീയ വിഷയങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന ഏറ്റവും ശക്തനായ ഇടതുപക്ഷ പ്രവർത്തകനാണ് അദ്ദേഹം. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോഴും ഞങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗം കൗതുകത്തോടെ കേട്ടിരിക്കുമായിരുന്നു. അങ്ങനെ പ്രസംഗ ശൈലി കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളെ സ്വന്തം മനസ്സിൽ സ്ഥാനം പിടിച്ച ഉഴവൂർ വിജയൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും കൂടുതൽ കരുത്തോടുകൂടി അതിന്റെ കൂടെ നിന്നു എന്ന കാര്യം യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഏത് ചാഞ്ചാട്ട ഘട്ടങ്ങൾ വരുമ്പോഴും അതെല്ലാം ഇടതുപക്ഷത്തിന്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗത്താണെന്ന് ആദ്യമേ ഉറപ്പിച്ച് പറയുന്ന ഉഴവൂർ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തനായ ഒരു നേതാവും കേരളത്തിലൊരു ജനകീയ പ്രവർത്തകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ നഷ്ടം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം പുരോഗമന പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്. ശരി, വളരെയധികം നന്ദി ശ്രീ പനിയൻ രവീന്ദ്രൻ പ്രതികരിച്ചതിന്. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയൻ അന്തരിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് 10 മണിയോടുകൂടി കൊച്ചിയിൽ നിന്നും മൃതദേഹം കോട്ടയത്ത് എത്തിക്കും. നാളെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. ടി പി പ്രശാന്ത് തന്നെ ചേരുകയാണ്. പ്രശാന്ത്, എപ്പോഴായിരിക്കും കോട്ടയത്തേക്ക് എത്തിക്കുക? 10 മണിയോടുകൂടി തന്നെ അവിടുന്ന് പുറപ്പെടുമോ? അത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി. നിലവിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച പ്രാഥമിക ഘട്ടത്തിൽ നമുക്കറിയാൻ കഴിഞ്ഞത് 10 മണിയോടുകൂടി കൊച്ചിയിൽ നിന്നും ഉഴവൂരിലേക്ക് അദ്ദേഹത്തിന്റെ വസ്തു ഉഴവൂരിലേക്ക് മൃതദേഹം കൊണ്ടുവരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനു മുന്നോടിയായി ഏതെങ്കിലും ഇടങ്ങളിൽ, പ്രത്യേകിച്ച് കോട്ടയം എന്നുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പഠന കളരിക്കൂടിയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോട്ടയത്ത് മുതിർസം സംബന്ധിച്ച കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചും ഒരു ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അത് സംബന്ധിച്ച ആലോചനകൾ നടക്കുകയാണ്. നാളെ വീട്ടുവളത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കോട്ടയവുമായി അടുത്ത ബന്ധമുള്ളത് കൊണ്ടും മാത്രവുമല്ല വിവിധ
പ്രത്യേകിച്ച് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സിനിമാ മേഖലകളിൽ മികച്ച ബന്ധങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിരവധി ആളുകൾ അദ്ദേഹത്തെ ഒരു ദിവസം കാണാൻ കോട്ടയത്ത് എത്തും. അത് സംബന്ധിച്ച് എല്ലാവർക്കും അദ്ദേഹത്തെ അവസാനമായി കാണുവാനുള്ള ഒരു അവസരം കൂടി ഒരുക്കുക എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളും ആലോചനയിലുണ്ട്. ഇത്തരം കാര്യങ്ങളെ കുറിച്ചെല്ലാം ഉള്ള ക്രമീകരണങ്ങളെ കുറിച്ചെല്ലാം തന്നെ തീരുമാനങ്ങൾ സമയത്തിനകമായി ഉണ്ടാവുകയുള്ളു. എന്തായാലും ഉഴവൂർ വിജയനെ സംബന്ധിച്ച് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ നാടുമായി വളരെയധികം ഇടപഴകിയിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് നമുക്ക് പ്രധാനമായും മനസ്സിലാക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ അദ്ദേഹം അവിടെ ഉള്ളപ്പോഴെല്ലാം തന്നെ കാണുവാൻ ശ്രമിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഉറ്റ സുഹൃത്തു കൂടിയായിരുന്നു മരങ്ങാട്ടുപുറത്തിലെ ചന്ദ്രമോഹൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ എപ്പോഴും അദ്ദേഹം രാഷ്ട്രീയ പര്യടനമെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുകയും അദ്ദേഹത്തോട് നിരവധി, അതായത് സംസാരിച്ച കാര്യങ്ങൾ, പ്രസംഗിച്ച കാര്യങ്ങൾ, അതിന്റെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ള പ്രതികരണങ്ങളെല്ലാം കൂടി അദ്ദേഹത്തെ അറിയിക്കുമായിരുന്നു. കാരണം 1975 അദ്ദേഹം ഉഴവൂർ വിജയനെ ഉഴവൂരിലെ സെൻസിറ്റീവ് ആ കോളേജിന്റെ ചെയർമാൻ പദവിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവരടക്കമുള്ളവർ അന്ന് അദ്ദേഹത്തിന്റെ പ്രചരണത്തിൽ ചുക്കാൻ പിടിച്ചിരുന്നു. ചന്ദ്രമോഹൻ ഇപ്പോൾ പാലയിൽ അറിയപ്പെടുന്ന CPM നേതാവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ആ ബന്ധം, ആ ഹൃദയബന്ധം അദ്ദേഹം ഇന്നും നിലനിർത്തി പോന്നിരുന്നു. മാത്രമല്ല വലിയ വലിയ നേതാക്കൾ അല്ലെങ്കിൽ വലിയ വലിയ നേതാക്കളുടെ അടുത്ത് നിൽക്കുമ്പോൾ പോലും തന്റെ നാട്ടിലെ ഒരു സാധാരണക്കാരനെ പോലും കൈപിടിച്ച് ആ നേതാവിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇത് എന്റെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ എന്റെ അയൽവക്കാരനാണ്, ഞങ്ങൾ തമ്മിൽ മികച്ച ഒരു ബന്ധമാണ് എന്നൊക്കെ പറയുന്നതിൽ അദ്ദേഹം എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു. കാരണം ഒരിക്കലും അദ്ദേഹം വലിയൊരു ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുമ്പോൾ സ്വന്തം നാട്ടിലെ ഒരാൾ കടന്നു വരുമ്പോൾ പോലും അയാളെ കൈപിടിച്ചുകൊണ്ടുപോയി ഇത്തരത്തിൽ പരിചയപ്പെടുത്തുന്ന, അങ്ങനെ ഉഴവൂർ എന്ന് കേൾക്കുമ്പോൾ പലരും അവിടെ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ, അതായത് ആ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ പറയുന്നത് അവർ പുറത്ത് എവിടെ പോയാലും എവിടെ നിന്നാണ് വരുന്നത്, ഉഴവൂരിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ആ കേൾക്കുന്ന ആൾ, അവരെ കേൾക്കുന്ന ആളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരും. ആ പുഞ്ചിരി എന്തെന്നാൽ യഥാർത്ഥത്തിൽ ഉഴവൂർ വിജയന്റെ നാട് എന്നുള്ള അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഹാസ്യം അവരുടെ മനസ്സിലൂടെ കടന്നു പോകും. ജ്യോതികർത്താവിന്റെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ അവിടുത്തെ നിരവധി പേർക്ക് ഉണ്ട് എന്നുള്ളത് അവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഉഴവൂർ വിജയന്റെ വീടിനോട് സമീപത്തുള്ള ശരി പ്രശാന്ത, തുടരുക. ഇപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ, തീരാൻ നഷ്ടം തന്നെയല്ലേ കേരള രാഷ്ട്രീയത്തിന്? തീർച്ചയായും ഉഴവൂർ വിജയനുമായി ദീർഘകാലത്തെ സൗഹൃദം മാറ്റിവെച്ചുകൊണ്ടുതന്നെ കോൺഗ്രസിന്റെ കാലത്ത് ഞങ്ങൾ സഹപ്രവർത്തകന്മാരായി കോൺഗ്രസിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നിലപാടുകൾ സ്വീകരിക്കപ്പെടും. ഇടക്കാലത്താണ് രണ്ട് വഴികളും സഞ്ചരിക്കേണ്ടി വന്നതെങ്കിലും ആ വ്യത്യസ്തമായ നിലപാടുകളും ഒക്കെ ആകുമ്പോഴും വ്യക്തിപരമായ ബന്ധം സൗഹൃദമൊക്കെ പഴയതുപോലെ തന്നെ തുടരാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്നേഹ സമ്പന്നനായ സഹപ്രവർത്തന സുഹൃത്തുമാണ്. ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോൾ ഇപ്പോഴും ഒരു മുന്നണിക്ക് ഇടതുപക്ഷ ജനാധിപത്യ വേദികളിൽ പങ്കെടുക്കാൻ പ്രവർത്തിക്കാൻ സാധിക്കുന്ന സഹപ്രവർത്തകന്മാരുടെ നിലയ്ക്ക് എല്ലാ നിലയിലും കൂടുതൽ കൂടുതൽ സൗഹൃദം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുമ്പോഴും പറയപ്പെടുന്നില്ല തന്നെ നിലപാടുകളും കാഴ്ചപ്പാടുകളും സമ്മേളനങ്ങളും ഒരു സവിശേഷമായ ശരി. വളരെയധികം നന്ദി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്രതികരിച്ചതിന്. NCP സംസ്ഥാന അധ്യക്ഷൻ ഉഴവൂർ വിജയൻ അന്തരിച്ചിരിക്കുകയാണ്. 60 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് 6:57 അദ്ദേഹം അന്തരിച്ചത്. ഏതാണ്ട് 10 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ വസതിയിലേക്ക്, ഉഴവൂരിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മൃതദേഹം എത്തിക്കും എന്നു ആണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും നികേഷ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. നികേഷ്, എപ്പോഴായിരിക്കും അദ്ദേഹത്തെ കോട്ടയത്തേക്ക് എത്തിക്കുക? അഞ്ചു ആസ്റ്റർ മെഡിസിറ്റിയിൽ ഉഴവൂർ വിജയന്റെ മൃതദേഹം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിന്റെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 10 മണിയോടെ മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ സ്വദേശമായ കോട്ടയത്തേക്ക് കൊണ്ടുപോകും. അതിനുശേഷം 12 മണിയോടെ കോട്ടയത്ത് പൊതുദർശനത്തിന് വെക്കും. കോട്ടയത്ത് പഴയ പോലീസ് സ്റ്റേഷൻ സമീപമുള്ള മൈതാനിയിലാണ്
പൊതുദർശനത്തിന് വെക്കുക. അതിനുശേഷം ഇവിടെ എത്തിയായിരിക്കും കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക രംഗത്തെ അധികാരത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുക. നാളെ 12 മണിക്കായിരിക്കും സംസ്കാരം. ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് മൃതദേഹം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഉഴവൂർ വിജയൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഉണ്ട്. അല്പം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഒരു വാഹനത്തിൽ നിന്ന് നാട്ടിലേക്ക് പോയി. ഈ മാസം 11 ഉഴവൂർ വിജയനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്, കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കടുത്ത പ്രമേഹം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോട്ടയത്ത് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം. അതിന് 1 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം കോട്ടയത്തേക്ക് തിരിച്ചു പോവുകയായിരുന്നു, സ്വന്തം വീട്ടിൽ വിശ്രമത്തിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ഈ അസുഖം, അതായത് കരൾരോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഈ മാസം 11 അദ്ദേഹത്തെ കൊച്ചിയിലെ ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ അസുഖം കലശലായിരുന്നു. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആശുപത്രിയുടെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി, പക്ഷേ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനായില്ല. തികച്ചും വ്യതിരിക്തമായ ഒരു ജീവിതത്തിനും രാഷ്ട്രീയ ശൈലിക്കും ഉടമയായ ഉഴവൂർ വിജയൻ ഇന്ന് രാവിലെ 6:47 നമ്മെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുകയാണ്. KSU കേരള രാഷ്ട്രീയത്തിലെത്തുകയും യൂത്ത് കോൺഗ്രസിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയും 1980 ഉമ്മൻചാണ്ടിക്കും അതോടൊപ്പം വയലാർവിക്കും തോളോട് ചേർന്ന് പ്രവർത്തിക്കുകയും പിന്നീട് കോൺഗ്രസ് പിറന്നപ്പോൾ കോൺഗ്രസ് എസിൽ ഉറച്ചു നിൽക്കുകയും തുടർന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ ഒരു അവിഭാജ്യ ഘടകവുമായി ആയിത്തീർന്ന വളരെ ഉന്നതനായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നു ഉഴവൂർ വിജയൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ഞെട്ടലോടെയാണ് കേരള രാഷ്ട്രീയം ശ്രവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ജനങ്ങളുമായി അത്രയേറെ അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരു നേതാവാണ് ഉഴവൂർ വിജയൻ. ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ തന്നെ ഏത് തരത്തിൽ ജനങ്ങളുമായി ഇടപെടണം എന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമായിരുന്നു ഉഴവൂർ വിജയൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെ പ്രസംഗത്തിനെത്തിക്കഴിഞ്ഞാലും എത്ര തലമുതിർന്ന നേതാക്കളുണ്ടായാൽ പോലും ഉഴവൂർ വിജയനെ കേൾക്കാൻ വേണ്ടി ജനങ്ങൾ എപ്പോഴും ഒത്തുകൂടിയിരുന്നു. അത്തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു തികച്ചും വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നു ഉഴവൂർ വിജയൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉച്ചയ്ക്ക് 12 കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ സ്വദേശമായ കോട്ടയത്ത് മൃതദേഹം എത്തിക്കും. തുടർന്ന് അവിടെ പൊതുദർശനത്തിന് വെക്കും. ഇപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ദീർഘകാലം സഹപ്രവർത്തകനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ മുതിർന്ന നേതാവും മുൻമന്ത്രിയുമായ AK ശശീന്ദ്രൻ നമുക്കൊപ്പം ഉണ്ട്. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉഴവൂർ വിജയൻ ഞങ്ങളുടെ പാർട്ടിയുടെ ജനകീയ മുഖമാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ ജനകീയ മുഖം നൽകുന്ന ശക്തമായ അടിത്തറയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ കരുത്ത് എന്നാണ് ഞങ്ങളുടെ പ്രവർത്തകന്മാരെല്ലാം വിശ്വസിക്കുന്നത്. ആ കരുത്ത് ചോർന്നു പോയില്ലോ എന്ന വേവലാതിയാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. സവിശേഷമായ ഒരു പ്രസംഗ ശൈലിയിലൂടെ കേരളീയ മനസ്സിൽ പ്രത്യേകമായ സ്ഥാനം പിടിച്ചു പറ്റാൻ കഴിഞ്ഞിട്ടുള്ള അപൂർവം നേതാക്കന്മാരിൽ ഒരാളാണ് ഉഴവൂർ വിജയൻ. ജനങ്ങളെ ആകെ തൻ്റെ പ്രസംഗത്തിലേക്ക് ആകർഷിച്ചു നിർത്താൻ കഴിയുന്ന ഒരു മാസ്മരിക വിദ്യ അദ്ദേഹത്തിന് സ്വായത്തമായിരുന്നു. ജനങ്ങൾ കാതോർക്കുന്ന ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആ രീതിയിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും സന്ദേശം ശക്തമായ രീതിയിൽ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ച നേതാവാണ് ഉഴവൂർ വിജയൻ. ഞങ്ങളുടെ പാർട്ടിക്ക് അങ്ങനെയൊരു പകരം വെപ്പുകാരൻ ഇല്ല എന്നത് തീർത്താൽ തീരാത്ത നഷ്ടം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ വിജയൻ KSU പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം മുതൽ സഹോദര ബന്ധം നിലനിർത്തി പ്രവർത്തിച്ചു പോന്നിരുന്ന വ്യക്തിയാണ് വിജയൻ. അദ്ദേഹം ഇനി ഞങ്ങളോടൊപ്പം ഇല്ലല്ലോ എന്നാലോചിക്കാൻ പോലും കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം നിൽക്കുന്നത്. പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതി വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വിജയൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് 10 അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രമായ കോട്ടയത്തേക്ക് കൊണ്ടുപോകാനും അവിടെ
വൈകുന്നേരം 4 മണിവരെ പൊതുദർശനത്തിന് വെക്കാനും അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ഉഴവൂരിലെ വസതിയിലേക്ക് കൊണ്ടുപോകാനും നാളെ ഉച്ചയോടുകൂടി ശവസംസ്കാരം നടത്താനുമാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നേതാക്കന്മാർ അത് NCPയുടെ മാത്രമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിൻ്റെയും UDFൻ്റെയും നേതാക്കന്മാരുടെയും എല്ലാം അവർ വരുന്നുണ്ടെങ്കിൽ അവരെ സമയത്തിനനുസരിച്ച് അവരറിയിച്ചിട്ടുണ്ട് വരാൻ പറ്റുമോ ഇല്ലേ എന്ന്, ഫ്ലൈറ്റിൻ്റെ സമയമൊക്കെ നോക്കി പറ്റുമോ എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെറിയ മുഖ്യമന്ത്രി പിന്നെ എന്തായാലും എത്തുമെന്ന് ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റു നേതാക്കന്മാരും എങ്ങനെ എത്തിച്ചേരാൻ കഴിയും എന്ന് അല്ല, വീട്ടിലായിരിക്കും എത്താനും സാധ്യത. കാരണം മുഖ്യമന്ത്രിയും അതുപോലെ നേതാക്കന്മാരും ഇന്ന് ഇവിടെ ഇല്ല, അവരെല്ലാം ഡൽഹിയിലാണ്. ഇപ്പോൾ ഞാൻ അഖിലേന്ത്യ പ്രസിഡൻറ്റിനോട് ഈ സംഭവങ്ങൾ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് സാധിക്കുക എന്ന് നോക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ദേശീയ നേതാക്കന്മാരുൾപ്പെടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അഞ്ജു, ഉഴവൂർ വിജയൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്ന മുൻമന്ത്രി AK ശശീന്ദ്രൻ്റെ വാക്കുകളാണ് നാം കേട്ടത്. ഇപ്പോൾ ഭൗതിക ശരീരം കൊച്ചിയിലെ ആസ്റ്റർ മിഡി സിറ്റിയിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് 10 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ സ്വദേശമായ കോട്ടയത്തേക്ക് കൊണ്ടുപോകും. അവിടെ 12 മണിക്ക് ശേഷം പൊതുദർശനത്തിന് വെക്കും. വൈകിട്ട് 4 മണിവരെയായിരിക്കും പൊതുദർശനം. സംസ്ഥാന മന്ത്രിമാർ, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എല്ലാം തന്നെ കോട്ടയത്തെത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കും. അതോടൊപ്പം തന്നെ NCPയുടെ ദേശീയ നേതാവായതിനാൽ NCPയുടെ ദേശീയ നേതാക്കൾ കോട്ടയത്തെത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുമെന്നാണ് അറിയുന്നത്. നാളെ ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കും മറ്റ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അഞ്ജു. ശരി, വ്യക്തമാണ്. നികേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കേരള രാഷ്ട്രീയത്തിൽ നർമ്മത്തിന്റെ മേമ്പുടി ചാലിച്ച് ആളെ കൂടുന്നവരിൽ ആദ്യ നിരയിലാണ് ഉഴവൂർ വിജയന്റെ സ്ഥാനം. എന്നും സാധാരണക്കാരുടെ നേതാവായി ഇടതുപക്ഷത്ത് നിലയുറപ്പിച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലൂടെ ഉഴവൂർ കുറിച്ചിത്താനം കാരാംകുന്നേൽ ഗോവിന്ദൻ നായരുടെയും ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനായ ഉഴവൂർ വിജയൻ KSUവിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. ബിരുദധാരിയായ ഉഴവൂർ വിജയൻ പിന്നീട് KSU സംസ്ഥാന സെക്രട്ടറിയായും യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇന്ദിരയുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ കലഹിച്ച് കോൺഗ്രസ് പിളർന്നപ്പോൾ ആന്റണിക്കൊപ്പം നിന്നു. പിന്നീട് കോൺഗ്രസിലൂടെ NCPയിലെത്തി ഇടതുപക്ഷത്തോടൊപ്പം നിലയുറപ്പിച്ചു. ആദ്യ ജില്ലാ കൌൺസിൽ തെരഞ്ഞെടുപ്പിൽ കുമാരനെല്ലൂർ ഡിവിഷനിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ KM മാണിക്കെതിരെ മത്സരത്തിനിറങ്ങി. NCP ദേശീയ സമിതി അംഗം, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മീഡിയ കമ്മിറ്റി ചെയർമാൻ, NCPയുടെ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം NCP സംസ്ഥാന അധ്യക്ഷനായി. KR നാരായണൻ ഫൗണ്ടേഷൻ ചെയർമാനാണ്. ചന്ദ്രമണി അമ്മയാണ് ഭാര്യ. വന്ദന, വർഷ എന്നിവർ മക്കളാണ്. കേരള രാഷ്ട്രീയത്തിൽ നർമ്മത്തിന്റെ മേമ്പൊടി ചാലിച്ച് ആളെ കൂട്ടുന്നവരിൽ ആദ്യ നിരയിൽ നിൽക്കുന്ന ഉഴവൂർ വിജയന്റെ പ്രയോഗങ്ങൾ കുറുക്കൊള്ളുന്നതാണ്. പ്രസംഗം കേൾക്കാൻ വരുന്നത് പച്ചയായ മനുഷ്യരാണ്. കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. പറയുന്നത് തമാശയല്ല, കാര്യങ്ങളാണ്. ഇതാണ് ഉഴവൂർ വിജയന്റെ നയം. തമാശകളായി കാര്യങ്ങൾ പറയുമ്പോഴും വിജയന് എന്നും ഉറച്ച നിലപാടുകളുണ്ടെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കും. മത്സരിക്കാൻ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മരിക്കാനൊന്നും പോകുന്നില്ല. എന്നാൽ LDFനായി മരിക്കാൻ തയ്യാറാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടുള്ള കൂറ് പ്രകടമാക്കുന്നതാണ് ഉഴവൂർ വിജയന്റെ ഈ വാക്കുകൾ. TP പ്രശാന്ത്, ന്യൂസ് ബ്യൂറോ, കോട്ടയം.